Hi all, welcome back to Mommy's Gusto. ഇന്ന് ഞാനൊരു ബീഫ് ഫ്രൈയുടെ റെസിപ്പിയാണ് ചെയ്യുന്നത്. ഒരിക്കലെങ്കിലും നിങ്ങളെല്ലാം ഇതുപോലെയൊന്ന് ബീഫ് ഫ്രൈ ചെയ്ത് നോക്കണേ. വളരെ വ്യത്യസ്തമായ എന്നാൽ നല്ല ടേസ്റ്റ് ഉള്ള ഈ ഒരു ബീഫ് ഫ്രൈ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇതിനായി ഞാനിവിടെ 1 കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. നന്നായി കഴുകി ക്ലീൻ ചെയ്ത ശേഷം ഇതൊരു കുക്കറിലേക്ക് മാറ്റാം. ഇതിലേക്ക് 1 ടേബിൾസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അല്പം ഉപ്പ് എന്നിവ ചേർത്ത് നന്നായി ഒന്ന് കൈകൊണ്ട് കുഴച്ചെടുക്കണം. ഇതിലേക്ക് അല്പം വെള്ളം ചേർക്കണം. ബീഫിൽ നിന്ന് എന്തായാലും അല്പം വെള്ളം ഇറങ്ങി വരുമല്ലോ, അപ്പം അതിനനുസരിച്ച് 1/4 കപ്പ് വെള്ളമാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ സമയം കുക്കറിൻ്റെ വിസിലൊന്നും പറയുന്നില്ല, കാരണം പല കുക്കറിനും പല സമയമാണുള്ളത്. അപ്പം അതുകൊണ്ട് എല്ലാവരുടെയും സമയത്തിനനുസരിച്ച് ബീഫ് ഒന്ന് വേവിച്ചെടുക്കാം. ബീഫ് വെന്ത ശേഷം 1 പാത്രത്തിലേക്ക് 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല എന്നിവ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് ബീഫ് വെന്ത ചാറിൽ നിന്ന് അല്പം എടുത്ത് അതോട് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് വേവിച്ച് വെച്ച ബീഫ് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. നന്നായി ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നതിനായി 1 കടായി ചൂടാക്കാം. ഇതിലേക്ക് ഫ്രൈ ചെയ്തെടുക്കുന്നതിന് ആവശ്യമായ വെളിച്ചെണ്ണ ചേർക്കാം. എണ്ണ ചൂടായ ശേഷം ഇതിലേക്ക് ഈ ബീഫ് ചേർത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇടക്കൊന്ന് ഇളക്കി കൊടുത്ത് നന്നായി ഒന്ന് മൊരിച്ചെടുക്കണം. ഇത് ബീഫ് ആയി തുടങ്ങിയിട്ടുണ്ട്, നന്നായി മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ബീഫെല്ലാം കോരി മാറ്റിയ ശേഷം ഇതേ കടായിലേക്ക് അല്പം കറിവേപ്പില ചേർത്ത് 1 ടേബിൾ സ്പൂൺ റെഡ് ചില്ലി ഫ്ലേക്സ് കൂടെ ചേർക്കാം. നന്നായി ഒന്ന് വഴറ്റി ഇതിൻ്റെ പച്ചമണം മാറി തുടങ്ങുമ്പോൾ ഇതിലേക്ക് 1 കപ്പ് ചിരവിയ തേങ്ങ കൂടെ ചേർക്കണം. തേങ്ങ നന്നായി ഒന്ന് വറുത്തെടുക്കണം. തേങ്ങയുടെ കളറെല്ലാം മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു പരുവമാവുമ്പോൾ ഇത് കടായിൽ നിന്ന് മാറ്റാവുന്നതാണ്. ഇത് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ബീഫിലേക്ക് ചേർക്കാം. ഇതേ കടായിലേക്ക് ഫ്രൈ ചെയ്തെടുത്ത അതേ ഓയിലൊഴിച്ച് 3 പച്ചമുളക് നെടുകെ പിളർന്നതും അല്പം കറിവേപ്പിലയും ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് 1 സവാള ചതുരക്കഷ്ണങ്ങളായി അരിഞ്ഞതോടെ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് അല്പം ഉപ്പോടെ ചേർക്കാം. ഒന്നുകൂടെ ഒന്ന് വഴറ്റി ജസ്റ്റ് ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയ മതി, ഒരുപാട് വഴന്നൊന്നും വരേണ്ട ആവശ്യമില്ല. ഈ ഒരു പരുവമാകുമ്പോൾ ഇതിലേക്ക് തേങ്ങാക്കൂട്ട് ചേർത്ത് ബീഫ് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നന്നായി ഒന്ന് യോജിപ്പിച്ചെടുത്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വളരെ ഈസിയായ ഈ ബീഫ് ഫ്രൈ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. അപ്പോൾ തീർച്ചയായും എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അടുത്തൊരു കുക്കിംഗ് വ്ലോഗുമായി ഉടനെ കാണാം. So please like, share and subscribe my channel. Notification ലഭിക്കുന്നതിനായി bell icon enable ചെയ്യാൻ മറക്കരുത്. Thanks for watching.